ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും യെല്ലോ ട്രെയിൻ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിച്ചില. ഇന്നത്തെ വീഡിയോ ഞാനും എൻ്റെ 2 കുട്ടികളും ചേർന്നിട്ട് ഒരു ചാലഞ്ചിങ് വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അതിലെൻ്റെ മൂത്ത മോനെ ഞാനും ചെറിയ മോനും കൂടി പ്രാങ്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാം, നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണും അമർത്തോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും യെല്ലോ ട്രെയിൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു ഈറ്റിംഗ് ചാലഞ്ചാണ്, ലേസ് ഈറ്റിംഗ് ചാലഞ്ച്. ഞാൻ നെച്ചില. പറവേര് ഞങ്ങൾ 19 ലേസ് വെച്ചിട്ടുണ്ട്. ഇത് ഒരു 5 നിമിഷം കൊണ്ട് ഫസ്റ്റ് ആരാ കഴിക്കണ അതാണ്. ഫസ്റ്റ് ഉള്ള ആൾക്ക് മാംഗോ ജ്യൂസ് വെച്ചിട്ടുണ്ട്. സെക്കൻഡും തേർഡും പണിഷ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്റ്റാർട്ട്. അപ്പോഴേ കിടക്കുള്ളൂ. നിങ്ങൾക്ക് പണിഷ്മെൻ്റ് വരും.
അബു വന്നിട്ട് 3 ഞാൻ 2. ഫസ്റ്റുള്ളതാണ് മാംഗോ ജ്യൂസ്. സെക്കൻഡും തേർഡും പണിഷ്മെന്റ് ആണ്. അർമാനെന്താ ഫസ്റ്റ് ആകാൻ പോണത്? സ്റ്റോപ്പ്. അപ്പൊ അർമാന് 1 2 3 ആയിട്ട് 4 കഴിയാനായിട്ടുണ്ട്. അപ്പൊ അർമാൻ ഇതാ ഫസ്റ്റ് ആയത് ചാലഞ്ചില്. ഞാനും അബു തോറ്റിടിച്ചു. അപ്പൊ ഞങ്ങൾ രണ്ടാളും കഴിക്കുന്നത് അതാണ്. അർമാന് ഞങ്ങൾ ജ്യൂസ് കൊടുക്കാൻ പോവാണ്. അബിനുള്ള ജ്യൂസ് കുടിക്കുക. ഇത് ഞാനും കുടിക്കട്ടെ. ഇനി നമുക്ക് സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കിയേക്കാണ് ഫസ്റ്റ് കിട്ടിയ ആൾക്ക്. അർമാനെ എടുത്ത് ഞാൻ കുടിക്കട്ടെ കേട്ടോ. കുടിക്കുക. ടേസ്റ്റ് ഉണ്ടോ? അർമാന്റെ ജ്യൂസിൽ എന്തായിരുന്നു? മാംഗോയില് ഉപ്പ് പൊട്ടിക്കുക. അവിടെ നിക്ക്. അയ്യോ. അപ്പൊ ഞങ്ങളുടെ ലൈസ് ഈറ്റിംഗ് ചാലഞ്ചിന്റെ കൂടെ അർമാനെ നന്നായിട്ട് ഞാനും അഹബും പ്രാങ്ക്. അവർക്ക് ഞാൻ മാംഗോയില് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഉപ്പ് പോട്ടിട്ടാണ് കൊടുത്തത്. അവനെ കുടിച്ചു. അവൻ്റെ നാക്കിൻ്റെ രുചി പോയി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുകൾ ഇനിയും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ്, ചാലഞ്ചിങ് വീഡിയോസുമായി ഇനിയും ഞങ്ങൾ 3 പേര് വരുന്നതാണ്. അതുവരേക്കും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടനും അമർത്താം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും താങ്ക് യു. ബൈ.